ശശി തരൂരിന്റെ ലക്ഷ്യം നിയമസഭാ തെരഞ്ഞെടുപ്പാണെന്നാണ് കോൺഗ്രസ് നേതാക്കളുടെ വിചാരം. എന്നാൽ അങ്ങനെയാണോ? എനിക്ക് തോന്നുന്നത് അങ്ങനെയല്ല. തിരുവനന്തപുരം പാർലമെൻറ്റ് സീറ്റ് ഒന്നുകൂടി അരക്കെട്ട് ഉറപ്പിച്ചതല്ലേ? എൻ്റെ ഒരു സംശയമാണ്. ഇനി അതല്ല നിയമസഭയാണ് ലക്ഷ്യമെങ്കിൽ കോൺഗ്രസിലെപ്പോഴും മുറുകുമെന്ന് ഉറപ്പായി. തരൂർ മുൻപ് പിണറായിയെയും മോദിയെയും പ്രകീർത്തിച്ചതും അദാനിയോടുള്ള സമീപനവുമൊക്കെ താഴേക്കിടയിൽ ചർച്ചയാക്കാനുള്ള നീക്കത്തിലാണ് തരൂരിൻ്റെ എതിരാളികൾ. സംസ്ഥാന രാഷ്ട്രീയത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, താൻ ഇനി ലോക്സഭയിലേക്കില്ല എന്ന സൂചനകളാണ് തരൂർ ഇപ്പോൾ നൽകുന്നത്. അങ്ങനെയെങ്കിൽ വെറുമൊരു എം എൽ എ ആയിട്ടിരിക്കാൻ തരൂർ ഉണ്ടാകില്ല നിയമസഭയിൽ. പകരം മുഖ്യമന്ത്രി കസേരയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. മുഖ്യമന്ത്രി പദം ലക്ഷ്യമാക്കിയുള്ള തരൂരിൻ്റെ ഇതുവരെ നടത്തിയ നീക്കങ്ങൾ ഫലം കണ്ടിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് മുഖ്യമന്ത്രി കസേര മോഹികൾ തരൂരിനെതിരെ കടുംവെട്ടുമായി രംഗത്തെത്തിയത്. തരൂരിൻ്റെ നിലപാടുകളുടെയും പ്രസ്താവനകളുടെയും ഉള്ള് ചീകയുകയാണ് വിവിധ ഗ്രൂപ്പ് മാനേജർമാർ. മോദി സ്തുതി അടക്കം പിണറായി പ്രകീർത്തിക്കലും അദാനിയുടെയുള്ള സമീപനവുമൊക്കെ താഴെത്തട്ടിൽ ചർച്ചയാക്കുകയാണ് തരൂർ വിരുദ്ധ ഗ്രൂപ്പ് മാനേജർമാർ. വി ഡി സതീശൻ തന്നെ ഇതിന് കഴിഞ്ഞ ദിവസം തുടക്കവുമിട്ടിരുന്നു. ശശി തരൂരിനെ കേന്ദ്രീകരിച്ച് ഗ്രൂപ്പ് പോര് വീണ്ടും മൂർച്ഛിച്ചതോടെ അത് നിന്ന് തണുപ്പിക്കാൻ സംസ്ഥാനത്തിൻ്റെ ചുമതലയുള്ള AICC ജനറൽ സെക്രട്ടറി താരിഖ് അൻവർ ഇന്ന് കേരളത്തിലെത്തും. സ്ഥിതിഗതികളുടെ ഗൗരവ സ്വഭാവം പരിഗണിച്ച് നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തുന്ന അദ്ദേഹം ഹൈക്കമാൻഡിന് റിപ്പോർട്ട് സമർപ്പിക്കും. പരസ്യ പ്രസ്താവനകൾ ഒഴിവാക്കാൻ സംസ്ഥാന നേതാക്കൾക്ക് ഹൈക്കമാൻഡ് കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകിയിരുന്നു. മുൻ നിശ്ചയിച്ച പരിപാടിക്കാണ് താരിഖ് അൻവർ എത്തുന്നതെങ്കിലും നേതാക്കളുമായി വിശദമായ ചർച്ചയ്ക്ക് അവസരമൊരുക്കുന്നതിനായി രണ്ട് ദിവസം കേരളത്തിൽ തങ്ങും. ഗ്രൂപ്പ് പോരിൻ്റെ രൂക്ഷത എത്രയെന്ന് മനസ്സിലാക്കി നേതൃത്വത്തെ ധരിപ്പിക്കാനാണ് താരിഖിൻ്റെ ശ്രമം. തരൂരിനെതിരെ കേരളത്തിൽ നേതാക്കളുടെ പരസ്യമായ പോർവിളി ദിവസങ്ങളായി തുടർന്നിട്ടും കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജ്ജുൻ ഖാർഗെ അടക്കമുള്ള ദേശീയ നേതാക്കൾ മൗനം തുടരുകയാണ്. തരൂർ മുതിർന്ന നേതാവാണ്. അദ്ദേഹം വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തുമെന്ന് കരുതുന്നില്ല. KPCC പ്രസിഡന്റും പ്രതിപക്ഷ നേതാവും പറയുന്നതാണ് കോൺഗ്രസിൻ്റെ ഔദ്യോഗിക നിലപാട്. അച്ചടക്ക ലംഘനത്തിലേക്ക് ആരും കടക്കരുത്. തരൂർ അച്ചടക്കം ലംഘിക്കുമെന്ന് കരുതുന്നില്ലെന്നുമാണ് താരിഖ് അൻവർ പറയുന്നത്. അതേസമയം മലബാർ പര്യടനത്തോടെ തരൂർ പ്രഭാവം തീരുമെന്ന് കരുതിയവർ നിരാശയിലായി. കോട്ടയത്ത് നിന്ന് തരൂരിന് വേണ്ടി യൂത്ത് കോൺഗ്രസ്സാണ് ഇപ്പോൾ ഗോളടിക്കുന്നത്. ഉമ്മൻചാണ്ടിയുടെ മൗന അനുവാദത്തോടെയാണ് യൂത്ത് കോൺഗ്രസ്സുകാർ കളത്തിലിറങ്ങിയത്. തരൂർ വിരുദ്ധ ക്യാമ്പിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള നീക്കങ്ങളാണ് ദിവസേന നടക്കുന്നതെങ്കിലും തടയിടാനുള്ള മറുനീക്കങ്ങൾക്ക് അത്ര ശക്തി പോരാ. ആളുകളെ വില കുറച്ച് കണ്ടാൽ മെസ്സിയുടെ അനുഭവം ഉണ്ടാകുമെന്നൊക്കെ കെ മുരളീധരൻ്റെ വിടി VD സതീശനുള്ളതാണ്. മുരളി മാത്രമല്ല, തരൂരും MK രാഘവനുമടക്കം അനവധി നേതാക്കൾ സതീശൻ്റെ നിലയ്ക്ക് നിർത്തുമെന്ന ഭീഷണിയെയും സുധാകരൻ്റെ വിലക്കിനെയും വകവയ്ക്കാതെ രംഗത്ത് വന്നു. തങ്ങളല്ല വിഭാഗീയത പറയുന്നതെന്നും അങ്ങനെ ആരോപിക്കുന്നവരിലാണ് വിഭാഗീയതയെന്നും തിരിച്ചടിക്കുകയാണ് തരൂർ ക്യാമ്പ്.